അസ്സലാമു അലൈക്കും. എന്തൊക്കെയെല്ലാവരും വർത്തമാനങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമായിട്ട് പോകണില്ലേ? നമുക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അൽഹംദുലില്ലാ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഇന്നത്തെ ദിവസം വീഡിയോ കുറച്ച് വെക്കാണ്ടേക്കാം കേട്ടോ വരുന്നത്. കാരണം ഇന്ന് മഞ്ഞപ്പെട്ടിക്കൊന്നും പോയി കണ്ട് നേരം വെക്കും. അതുകൊണ്ട് തന്നെ ഒരു 4:30-5 മണിയാകുമ്പോഴാണ് നമ്മളെ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ ദിവസം നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ മലപ്പുറംകാരുടെ സ്വന്തം ബീഫ് ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമ്മളെ ചാനലിൽ ഇത് മുന്നേ ഇട്ടീനും എന്നാലും നമ്മളറിയാത്തപ്പോൾ കുറേ പുതിയ പുതിയ കൂട്ടുകാർ വന്നിക്കണമല്ലോ. അപ്പോൾ ഓൽക്കുംപാടെ കാണാൻ നമ്മൾ നല്ലൊരു ബീഫ് ദം ബിരിയാണി ഉണ്ടാക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയുകയുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് ഇങ്ങോട്ട് പോകാം. അപ്പം മക്കളെ, ക്യാരറ്റ്, ഉള്ളി, ഈ വക, ഇഞ്ചിയും വെളുത്തുള്ളി, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ ഉണ്ടാവില്ലേ തൊളിച്ചാൽ, അത് ഇതേപോലെ വലിയൊരു ബേസിക്കോ അല്ലെങ്കിൽ വലിയൊരു തട്ടുക്കോ ഒക്കെ തൊളിച്ചാൽ നമുക്കത് നേരെ കൊണ്ടുപോയി തെങ്കുചിക്കണ്ടിട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിണ്ടുമ്പാക്കിയാലേ തിണ്ടുമ്പൊന്നൊന്നൊന്ന് വാരണം ഒരു പാത്രത്തിൽ നിന്നിട്ടൊക്കെ തെങ്കുചിക്ക് കൊണ്ടുവരണം. അതിലാറ് മെച്ചം നമുക്ക് ഇങ്ങനെ കാട്ടിയാലും എളുപ്പമുണ്ടേനും തിണ്ടൊക്കെ നല്ല വൃത്തിയാക്കാനും. അപ്പം അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് വേഗം തൊളിച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ മക്കളെ, തോലിച്ചലും അരിയലും ചതക്കലും ഒക്കെ കഴിഞ്ഞു. എന്നിട്ടൊരു ചട്ടി എടുത്തുകൊണ്ടേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തുകൊണ്ട് അത് ചൂടായപ്പോൾ കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തുക്കണം. ഞാൻ 2 ഉള്ളി പറ്റ കനം കുറച്ച് അരി കേട്ടോ, അത് പൊച്ചാൻ കണ്ടുങ്ങാണ്ടേ. പിന്നെ മക്കളെ, ഞാൻ അപ്പുറത്തേക്കും തിരിഞ്ഞപ്പോത്തിന് ഉള്ളി പൊരിച്ചിൽ കയറിയിട്ടുണ്ട്. എത്ര കണ്ട് പൊരിയണ്ട, ഒന്നങ്ങോട്ട് കളർ മാറിയാൽ മതി കേട്ടോ. അപ്പോഴാണ് നമ്മളെ ചോറിന് ഒരു രസം കിട്ടുള്ളൂ. അങ്ങനെ ഉള്ളി പൊരിച്ച് കഴിഞ്ഞേക്ക് പിന്നെ ആ എണ്ണയ്ക്ക് തന്നെ നമ്മൾ ക്യാരറ്റ് കട്ടില്ലാതെ അരിഞ്ഞാണ്ട് അതുകൊണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ നമ്മൾ അരി തിളപ്പിച്ചുറ്റാനല്ല വെള്ളം അവിടെ വെച്ചിക്കണേ. അങ്ങനെ ഒരു ചെമ്പട്ടി വെച്ചായി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിക്കണേ. ഇനി നമുക്കയ്ക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനിയ്ക്ക് നമുക്ക് വല്യുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് നല്ലോണം വാടട്ടെ. അപ്പോൾ അത് വാടാൻ വേണ്ടിയാണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ നമുക്ക് ഇതിലേക്ക്. അങ്ങനെ ഉള്ളി അങ്ങോട്ട് വാടിയപ്പോൾ നമ്മളെ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. അങ്ങനെ അത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അടച്ച് വെച്ചപ്പോൾ നല്ലോണം വാടി കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയാണ്ട് ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് നമ്മളെ തിണ്ടുമ്പക്കന്നെ. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് ഇറച്ചി നല്ലോണം വേവിച്ച് വെച്ചിക്കണം കേട്ടോ. അത് ഇതിക്കാണ്ട് പാർന്നു കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ നമുക്ക് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇറച്ചിയിൽ മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് തന്നെ കുറച്ച് ഒരു 1/2 സ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒരു 2 സ്പൂണ് കേട്ടോ. അങ്ങനെ മസാലകളൊക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബിരിയാണി മസാല ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അത് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനൊരു 10 ഏലക്കായി, 10 കാറാമ്പുക്ക്, പിന്നെ ഒരു 5-6 പട്ട മതി കേട്ടോ. പിന്നെ തക്കോലം, ജാതിക്ക, പത്രിക, സഹജീരകം ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ നല്ലോണം നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പോൾ മക്കളെ, ഇതുണ്ടാക്കുമ്പോൾ കുറച്ച് തോനുണ്ടാക്കിയാൽ നമുക്ക് വലിച്ച ഇറച്ചിയിലോ വലിച്ച കോഴിച്ചാറ് വെക്കുമ്പോഴോ ഒക്കെ ഇതിട്ടാൽ നല്ലൊരു രസമേക്കാരം. അപ്പോൾ പിന്നീട് പൊരിച്ചാൽ നിൽക്കണ്ട, അല്ല പൊരിച്ചാൽ എന്നാ മക്കളെ പറയുന്നത്, പൊടിച്ചാൽ നിൽക്കണ്ട. അപ്പോൾ മക്കളെ, അങ്ങനെ ബിരിയാണി മസാല ഒക്കെ പൊടിച്ചിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് മാണതിൻ്റെ ഒരു ചുവക്ക്, അതേപോലെ തന്നെ ആ തൈരും മാണം. അപ്പോളേ ഈ ബിരിയാണീൻ്റെ ഒരു ആ പുളിയും
ഈ ഒരു ചോയയും ഒക്കെ വരുമ്പോഴാണ് ആ ഒരു രസം കിട്ടുള്ളൂ അല്ലേ. അങ്ങനെ ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിച്ചെപ്പ് അതേപോലെ തന്നെ കരിയേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മളെ ലാസ്റ്റ് ആൻഡ് ഘട്ടത്തിൽ എത്തിയിട്ടോ. അപ്പം ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക. തൈര് കുറച്ചൊരു പുളി വേണം കേട്ടോ, കുറച്ച് പുളി കുറച്ചങ്ങോട്ട് മുന്നിൽ കിടണം, അപ്പോഴാണ് നമ്മളത് മസാല രസം ഉണ്ടാകുള്ളൂ. അങ്ങനെ ഇനി ഇതിൻ്റെ മേലെ വായൻ്റെ ഇല വെച്ചു കൊടുക്കുക. ചിലോല് മക്കളെ ഇതിൻ്റെ മേലെ ഒരു തുണിക്കഷ്ണവും വിരിച്ചിട്ടോ, ചിലോലൊന്നും വിരിച്ചാതെ അതിൻ്റെ മേലേക്ക് തന്നെ ചൂറിടും ചോദിച്ചു. നമ്മളിത് ചെറുപ്പത്തിലേ കണ്ടത് ഇങ്ങനെയാണ് കേട്ടോ, ബിരിയം വെക്കുന്നത് കണ്ടത് ഇതേപോലെ വായൻ്റെ ഇല വെച്ചിട്ടാണ്. തുണിക്കഷ്ണത്തിൽ വെക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, അച്ചൽക്കിടുന്നതും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ വായൻ്റെ ഇല ഇതിൻ്റെ മേലെ വെക്കുമ്പോൾ ആ വായൻ്റെ ഇല വാടുമ്പോൾ അതിൻ്റെ ഒരു ചോയും കൂടി നമ്മളെ മസാലയ്ക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ചോറങ്ങോട്ട് ഊറ്റിയിടാം. അങ്ങനെ മക്കളെ ഒരു മണിക്കൂറോളം ദമ്മിൽ കടന്നുകാണ്ട് പിന്നെ നമ്മൾ ചോറിങ്ങോട്ട് കുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയാണെ കണ്ടില്ല നിങ്ങൾ നമ്മളെ ചോറും മസാലയൊക്കെ നല്ല ഉസാറുണ്ട്, നല്ല രസമുണ്ട് ഇനിട്ടോ തിന്നാൻ. അപ്പം മക്കളെ ഉണ്ടാക്കാൻ അറിയാത്തവരും തുടക്കക്കാരുണ്ടെങ്കിൽ ഇതെന്നെ നോക്കി വെച്ചോളി, എളുപ്പമായിട്ട് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.